കണക്റ്റ് ആണോ? വയർലെസ് ഉണ്ടോ? ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ ഉണ്ടല്ലോ. ആൻഡ്രോയിഡ് ഓട്ടോ. ആൻഡ്രോയിഡ് ഓട്ടോ എടുത്തു. എന്തെങ്കിലും സോങ് സജഷൻസ്? മാർക്കോ ഉണ്ടായിരുന്നു. കണ്ടു അസുരൻ. മാർക്കോ തീം വേണോ? അല്ല, പാട്ടിട്ടോ. അസുരനൊക്കെ ഇട്ടോ നല്ല. അസുരൻ സ്പോട്ടിഫൈ അല്ല, യൂട്യൂബ് മ്യൂസിക്. വയർലെസ് ചാർജറല്ലേ? അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ എങ്ങനെയാ വരുന്നത്? ബാസ് അതൊക്കെ കൂട്ടാൻ പറ്റും. കുറച്ച് വേറെന്താ മറ്റേ ഡൈനാമിക് അങ്ങനെ എടുത്ത് അത് സെന്റർ വെച്ചാ മൈലേജാ. TPMS ഒക്കെ ഉണ്ടല്ലേ? ഓ ശരി. വെറുതെ സ്റ്റോറേജ് സ്പേസ് ആയിട്ട് യൂസ് ചെയ്യല ഫോൺ.